ഹലോ, അസ്സലാമു അലൈക്കും. റംസാൻ മുബാറക്. ഇന്നത്തെ ഇഫ്താർ ബ്ലോഗിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഫിംഗർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് എല്ലില്ലാതെ ചിക്കൻ ഞാൻ കുക്കറിനകത്ത് വേവിക്കാനിട്ടു. അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് 2 വിസിൽ വരുത്തിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 2 വിസിലേ വേണ്ടും. അതും എല്ലില്ലാതെ ചിക്കനാണ്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് 1 വലിയ ഉള്ളി, 2 പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങ് മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊക്കെ തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. എന്നിട്ട് സവോള ഇതുപോലെ കട്ട്ലേറ്റിനും മുട്ട ആംപ്ലേറ്റിനൊക്കെ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ചിക്കൻ്റെ ഗ്രേവിയിലോട്ട് തന്നെ നമുക്ക് പൊട്ടോട്ടയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അതായത് അതിൽ ഉപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് പാൻ വെച്ചു. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ് നമ്മുടെ ഫിംഗർ ചിക്കൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എടുത്ത് വെച്ച പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ 2 മുട്ടയുടെ മഞ്ഞ, വെള്ളയല്ല, മുട്ടയുടെ മഞ്ഞ മാത്രം ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് 1 പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതുപോലെ ഫിംഗർ ആക്കിയിട്ട് എടുത്തിട്ട് മുട്ടയിലോട്ട് മുക്കി ബ്രെഡ് ക്രംസിലോട്ട് കോട്ട് ചെയ്തിട്ട് ഓരോന്നായി നമുക്ക് എടുക്കാം. കൈവെള്ളയിൽ എണ്ണ തടവണം കേട്ടോ, എന്നാലേ ഇങ്ങനെ റെഡിയായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ എല്ലാം മുട്ടയിലോട്ട് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലോട്ട് കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മ ഇവിടെ മുരിങ്ങക്കായും ചെമ്മീനും കറി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിന് നമ്മുടെ ഫിംഗർ ചിക്കൻ ഓരോന്നായിട്ട് എണ്ണയിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് ഫസ്റ്റായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നറിയില്ല. അങ്ങനെ നമ്മുടെ ഫിംഗർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സോസും മയോണൈസും കൂട്ടിയിട്ട് കഴിക്കാനും സൂപ്പറാണ്. പിന്നെ കല്ലുമ്മക്കായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ചേ വേണ്ടൂ, നമ്മൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം ഒറോട്ടിയും ഇവിടെ റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒറോട്ടിയും മുരിങ്ങക്കായും ചെമ്മീനും തേങ്ങ അരച്ച് വെച്ചതാണ് ഇന്ന് കറി. സൂപ്പർ ടേസ്റ്റിയാണ് ചെമ്മീനും മുരിങ്ങക്കായും. ഇനി നമുക്ക് നാരങ്ങ വെള്ളം കലക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഫസ്റ്റ് നമ്മൾ പച്ചവെള്ളത്തിൽ നാരങ്ങ കലക്കി, എന്നിട്ടാണ് ലാസ്റ്റ് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്, വാങ്ങി കൊടുക്കുമ്പോഴേക്കും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാൻ. ഇപ്പോൾ കടികളൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയായി. അപ്പോഴേക്കും ഉമ്മ ഇവിടെ സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്.
ഒരു പൂതി ഇന്ന് സേമിയ പായസം ഉണ്ടാക്കാമെന്ന്, അതുകൊണ്ട് കുറച്ച് സേമിയ പായസവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഫ്താറിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ റെഡിയായി ടേബിളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം വാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ നോമ്പ് മുറിക്കാനായിട്ട് പോകും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.